കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ യാത്രയിൽ പങ്കെടുത്തു എന്ന് കരുതി താൻ ആ പാർട്ടിയുമായി അടുക്കുന്നു എന്ന് അർത്ഥമില്ല എന്ന് നടനും മക്കൾ നീതിമയ്യം നേതാവുമായ കമൽഹാസൻ. കോഴിക്കോട് നടന്ന ആറാമത് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ സമാപന ദിനത്തിൽ സംസാരിക്കുകയായിരുന്നു കമൽഹാസൻ തന്റെ നിലപാട് വ്യക്തമാക്കിയത്. 1970കളിൽ തനിക്ക് ഇത്രയധികം രാഷ്ട്രീയവാദം ഉണ്ടായിരുന്നുവെങ്കിൽ അടിയന്തരാവസ്ഥയും രാജ്യതലസ്ഥാനത്തെ തെരുവുകളിൽ നടക്കുമായിരുന്നുവെന്നും കമൽഹാസൻ കൂട്ടിച്ചേർത്തു. ഇന്ത്യയെ ഒന്നിപ്പിക്കുക എന്ന ദൌത്യത്തിന്റെ ഭാഗമായാണ് ഭാരത് ജോഡോ യാത്രയിൽ പങ്കെടുത്തതെന്നും കമൽഹാസൻ വ്യക്തമാക്കി. തന്റെ ഉള്ളിൽ അസ്വസ്ഥതയും ദേഷ്യവും നിറഞ്ഞതിനാലാണ് രാഷ്ട്രീയത്തിൽ ഇടപെടാൻ തുടങ്ങിയതെന്നും കമൽഹാസൻ പറഞ്ഞു. ആ പതിറ്റാണ്ടിലേറെയായി തനിക്ക് ഇത്രയധികം സ്നേഹം നൽകിയ സമൂഹത്തിനും ജനങ്ങൾക്കും എന്തെങ്കിലും തിരികെ നൽകാൻ താൻ ആഗ്രഹിക്കുന്നു. അതിനാൽ രാഷ്ട്രീയത്തിലേക്ക് വരണമെന്ന് എനിക്ക് തോന്നി. രാഷ്ട്രീയമെന്നിൽ ദോഷഫലങ്ങൾ ഉണ്ടാക്കുന്നതിന് മുമ്പ് താൻ രാഷ്ട്രീയത്തിൽ എന്റെ സ്വാധീനം ചെലുത്തണമെന്നും കമൽഹാസൻ പറഞ്ഞു. താനൊരു കേന്ദ്രീകൃത മനുഷ്യനാണെന്നും ആ കേന്ദ്രീകൃത വീക്ഷണങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് വലതു നിന്നിടത്തേക്ക് ഓടുന്ന ഒരാളാണ് താനെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ എന്നാൽ ബഹുസ്വരതയാണ്. കൃഷിയോ രാഷ്ട്രീയമോ എഴുത്തോ എന്നുവേണ്ട, ഏത് മേഖലയിലാണെങ്കിലും ഏക സംസ്കാരമെന്ന നയം മോശമാണെന്നും കമൽഹാസൻ പറഞ്ഞു. മതേതര ഇന്ത്യയെ ഏക സംസ്കാരമുള്ള ഇന്ത്യയാക്കാനുള്ള ഏകമാർഗം വംശഹത്യയാണ്. ഞങ്ങൾ അതിനെ അനുവദിക്കില്ല എന്നും താൻ മുൻപ് ശുഭിതനായ ചെറുപ്പക്കാരനായിരുന്നുവെന്നും ഇപ്പോൾ ശുഭിത വൃദ്ധനാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇന്ത്യ എപ്പോഴും തന്റെ മനസ്സിൽ ചെറുപ്പമായി തന്നെ തുടരുമെന്നും കമൽഹാസൻ വ്യക്തമാക്കുന്നു. നേരത്തെ ഭാരത് ജോഡോ യാത്ര ഡൽഹിയിലെത്തിയപ്പോഴായിരുന്നു കമൽഹാസൻ പങ്കുചേർന്നത്. ഇതിന് പിന്നാലെയാണ് കമൽഹാസൻ കോൺഗ്രസുമായി അടുക്കുന്നു എന്ന തരത്തിൽ വാർത്തകളും വന്നത്. മാത്രമല്ല തമിഴ്നാട്ടിലെ DMK സഖ്യത്തിൽ കമൽഹാസന്റെ മക്കൾ നീതിമയം ഭാഗമാകുമെന്ന തരത്തിലും വാർത്തകൾ വന്നു. ഇത്തരം അഭ്യൂഹങ്ങൾ തള്ളുകയാണ് കമൽഹാസൻ. സെപ്റ്റംബർ 7 തമിഴ്നാട്ടിലെ കന്യാകുമാരിയിൽ നിന്നും ആരംഭിച്ച യാത്ര ജനുവരി 30 ജമ്മുകാശ്മീരിലാണ് സമാപിക്കുക. സമാപന സമ്മേളനത്തിലേക്ക് രാജ്യത്തെ എല്ലാ പ്രതിപക്ഷ കക്ഷികളെയും ക്ഷണിക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം.